രുചിയുടെ കലവറക്കൂട്ടിലേക്ക് സ്വാഗതം. നാവിൽ കൊതിയൂറും രസക്കൂട്ടുമായി ഇതാ ഞങ്ങൾ. Q8 കുക്ക് ആൻഡ് ഈറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൈ നെയിം ഈസ് രജീഷ് PJ. നമ്മളിന്ന് നമ്മുടെ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്ന ഡിഷ് ഒരു വെജിറ്റേറിയൻ ഡിഷാണ്, പനീർ ബട്ടർ മസാല. ഈ പനീർ ബട്ടർ മസാല എന്ന് പറയുന്ന ഡിഷ് വലിയ വലിയ ഹോട്ടലുകളൊക്കെ കിട്ടുന്ന ഒരു ഡിഷാണ്. അപ്പോൾ അത് എങ്ങനെ നമ്മുടെ വീടുകളിൽ ഈസിയായി ഉണ്ടാക്കാം എന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആ ഒരു ക്വാളിറ്റിയിലും ആ ഒരു മെത്തേഡിലുമാണ് നമ്മൾ ഈ ഡിഷ് ഉണ്ടാക്കുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ് പനീർ ബട്ടർ മസാല. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതോടൊപ്പം ഇനിയും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ ഉടനടി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തൊട്ടടുത്ത് കാണുന്ന ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ടിക്ക് ചെയ്തേക്കുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് ഉടനടി നിങ്ങളുടെ മുന്നിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അതല്ല, നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ ഈ വീഡിയോ കാണുന്നതെങ്കിൽ അറിവിൻ്റെ ചിറകുകൾ ഫോളോ എന്ന് പറയുന്ന ബട്ടണും ടിക്ക് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. പനീർ ബട്ടർ മസാല എന്ന ഡിഷിന് ആവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 3 പാക്കറ്റ് പനീർ എടുത്തിട്ടുണ്ട്. അമൂൽ മലായിയുടെ പനീർ 3 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. മല്ലിയില, സവോള, പച്ചമുളക്, കാഷ്നട്ട്, അൽമറയുടെ ബട്ടർ എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, തക്കാളി, അൽമറയുടെ ഒരു പാക്കറ്റ് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ കിടക്കാം. ഓൾ ഗരം മസാല, സിന്നമൺ, പട്ട, കറാമ്പൂ, ഏലക്ക, മേത്തിയുടെ ഇല, മഞ്ഞൾപ്പൊടി, പിരിയൻ മുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, ഉലുവയുടെ ഇല. ഇത്രയാണ് പനീർ ബട്ടർ മസാലയ്ക്ക് ആവശ്യമായ ചേരുവകൾ. ഇത് ഇനി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഫസ്റ്റ് ബോയിൽ ചെയ്യാൻ വെക്കാം. തക്കാളി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവോള, കാഷ്നട്ട്, ഇതെല്ലാം ഇട്ട് നമുക്കൊന്ന് ബോയിൽ ചെയ്യാൻ വെക്കാം. ഇതിനാവശ്യമായ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബോയിൽ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി, സവോള, കാഷ്നട്ട്, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം വെന്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബോയിലാകാറായിട്ടുണ്ട്. ബോയിലായതിന് ശേഷം നമുക്കിതെല്ലാം പേസ്റ്റ് ചെയ്തെടുക്കേണ്ടതാണ്. നമുക്ക് അരച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് പനീർ ബട്ടർ മസാല. അപ്പോൾ ഏകദേശം ആയിട്ടുണ്ട്. നമ്മൾ ബോയിൽ ചെയ്തിട്ട് പേസ്റ്റ് ചെയ്തെടുത്തതാണ് തക്കാളി, സവോള, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം കൂടി ബോയിൽ ചെയ്തിട്ട് നമ്മൾ പേസ്റ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. നമുക്ക് ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ പനീറൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കും. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ പനീർ ഇട്ട് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ പനീർ ഏകദേശം ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് എടുത്തിട്ട് വെള്ളത്തിലേക്ക് ഇടാം. ഇത് ഫ്രൈ ചെയ്യുന്നത് ഈ പനീറിൻ്റെ ചെറിയൊരു പച്ചപ്പൊക്കെ പോകാനായിട്ട് വേണ്ടിയിട്ടാണ്. ആ ഒരു പച്ച സ്മെല്ല് പോകാൻ വേണ്ടിയിട്ടാണ്. ഫ്രൈ ചെയ്തതിന് ശേഷം നമുക്കിത് വെള്ളത്തിലേക്കിടാം. അപ്പോൾ ഇതിൻ്റെ സോഫ്റ്റ്നെസ് അങ്ങനെ തന്നെ കിട്ടും. സോഫ്റ്റായിട്ട് തന്നെ നിൽക്കും അതിൻ്റെ പനീറിൻ്റെ ഇത്. ഇല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ഇട്ടില്ലെങ്കിൽ ഇത് ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് നമ്മുടെ പനീർ ബട്ടർ മസാലയിലേക്ക് കിടക്കാം. ബോയിൽ ചെയ്തിട്ട് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കുറച്ച്. ഇതിനകത്തേക്ക് നമുക്ക് പട്ട, കറാമ്പൂ, ഏലക്ക, ഗരം മസാല ഇട്ട് കൊടുക്കാം. മേത്തിയുടെ ഇല ഇട്ടിട്ടുണ്ട്. കുറച്ച് ഓണിയൻ ചോപ്പ് ചെയ്ത
ഓണിയൻ ചോപ്പ് ചെയ്തിട്ട് കുറച്ച് ഗ്രീൻ ചില്ലി ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ മേത്തി, കസ്തൂരി മേത്തി ഇട്ട് ചോപ്പ് ചെയ്ത ഓണിയൻ ഇതെല്ലാം നല്ലപോലെ ഗ്രീൻ ചില്ലി ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലപോലെ സോട്ട് ചെയ്തതിന് ശേഷം ഇതിനകത്തേക്ക് നമുക്ക് പേസ്റ്റ് ചെയ്ത് വെച്ച ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഓണിയൻ ഏകദേശം സോട്ടായിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിൻ്റെ നല്ലപോലെ സോട്ട് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ പോയതിന് ശേഷം നമുക്കിതിനകത്തേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഏകദേശം സോട്ടായിട്ടുണ്ട്. ആ സ്മെല്ലൊക്കെ വന്ന് നമുക്കിതിനകത്തേക്ക് മസാല ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിരിയൻ മുളക് പൊടി, ഗരം മസാല 1 ടീസ്പൂൺ, ജീരകപ്പൊടി 1 ടീസ്പൂൺ. നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് നമ്മൾ പേസ്റ്റ് ചെയ്ത് വെച്ച തക്കാളി, സവോള, കാഷ്നട്ട് അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ച ബട്ടർ പകുതി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് നല്ലപോലെ ബോയിൽ ചെയ്തെടുക്കാം. നമ്മളിട്ട ബട്ടറും ആ എണ്ണയൊക്കെ മേളിൽ തെളിയുമ്പോൾ നമ്മുടെ പനീർ ബട്ടർ മസാല റെഡിയാകും, ഗ്രേവി റെഡിയാകും. അതിന് ശേഷം നമുക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ക്രൊക്കോഡൈൽ അങ്ങനെ നമ്മുടെ ഗ്രേവി ഏകദേശം ആയിട്ടുണ്ട്. നമ്മുടെ ആ ബട്ടറും ഓയിലൊക്കെ മേളിൽ തെളിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് നമ്മുടെ ഫ്രൈ ചെയ്ത് വെച്ച പനീർ ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പനീറെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. പനീറൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഫ്രൈ ചെയ്ത് ഉടനെ വെള്ളത്തിട്ടതിന് ശേഷം ഇട്ടത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടിരിപ്പുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറച്ച് നമ്മുടെ അൽമറയുടെ പാല് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മല്ലിയില. നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് നല്ലപോലെ ബോയിൽ ചെയ്തെടുക്കാം. അങ്ങനെ അതിമനോഹരമായി നമ്മുടെ പനീർ മട്ടർ മസാല റെഡിയായിരിക്കുകയാണ്. നമുക്ക് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അതിമനോഹരമായിട്ടുള്ള പനീർ ബട്ടർ മസാലയാണ്. സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന പനീർ ബട്ടർ മസാല എങ്ങനെ നമ്മുടെ വീടുകളിൽ ഈസിയായി ഉണ്ടാക്കാം എന്ന റെസിപ്പിയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചത്. സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ കാണിച്ചിരിക്കുന്നത് ക്യുവൈറ്റ് കുക്ക് ആൻഡ് ഈറ്റിലൂടെ. പനീർ ബട്ടർ മസാല നമ്മുടെ വെജിറ്റേറിയൻ ഡിഷ് റെഡിയായിരിക്കുകയാണ്. ഒരു ചെറിയൊരു ഗാർണിഷിങ് കൊടുക്കാം. ചോപ്പ് ചെയ്ത് വെച്ച മല്ലിയില, കുറച്ച് ബട്ടർ ആഡ് ചെയ്ത് വെക്കാം. പനീർ ബട്ടർ മസാലയ്ക്ക് കുറച്ച് ബട്ടർ, കുറച്ച് ക്രീം ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. ഗാർണിഷിങ്. അങ്ങനെ അതിമനോഹരമായിട്ടുള്ള പനീർ ബട്ടർ മസാല റെഡിയായിരിക്കുകയാണ്. നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കി നോക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി മെത്തേഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതോടൊപ്പം സബ്സ്ക്രൈബും ചെയ്യുക ഈ ചാനൽ. താങ്ക് യു.